Hi students, next topic is resource allocation graph. Resource allocation graph is a graphical representation of a process and resources and how each resources are allocated to the process and how the process are waiting for some resources. Okay, then we can easily understand how they are connected and whether a cycle is formed like that. Resource allocation graph ले ஒரு process resources ने utilize किया ना there are three ways that is either a process can request a resources उन्हें लिए process ने resources ने request किया the second option is process is using a resources process a resources ने use किया उन्हें ना and the third case is process is release the request resources okay there are three ways request use and release request means a process is waiting for resources using means process is using some resources and release means the process released resources after its use okay resource allocation graph there are two types there are two set one set is vertices V and another set is edge E okay. And here vertices set is again partitioned into two types one is set of process and another is set of resources okay process set ennu parayumbo that contains all the process in the system aa systemile ella processum adil undu that is set p equal to p1 p2 up to pn and the resources means it will contains all the resources in that system okay if resource allocation graph contains vertices set and edge set edges resource allocation graph contains a set of vertices V and set of edges E. And set of vertices V is again partitioned into two types, that is set of process and set of resources. Set of process means it contains a set of all the process and set of resources means it contains all the resources. Okay. And edges are two type. One is requesting edge that indicates a process to resource. That is means requesting edge. Requesting edge always from process in the resource like area. And assignment edge is obviously from resource to process. P arrow mark is shadhi kya process in the resource like area one other request edge jana. Assignment ani lor resource in the process like area. That means e resources e process na assigned ana. That is using. This means process e resource ne request in under not granted. Okay. फिगर रिसोर्स अलोकेशन ग्राफ प्रोसेस आर डिनोटेड बाय सर्कल्स एंड रिसोर्स आर डिनोटेड बाय रेक्टेंगल्स एंड देयर इज सम एजेस ओके हियर एन एज फ्रॉम P1 टू R1 दैट मींस प्रोसेस इज रिक्वेस्ट टू R1 रिसोर्स R1 एंड देयर इज एन एज फ्रॉम रिसोर्स R1 टू P2 दिस मींस ए रिसोर्स R1 इज अलोकेटेड टू प्रोसेस P2 हियर यू कैन सी टू इंस्टेंस Two instances means there are two resources is available of type R2 resource two resources are available so we can share these two resources to two different processes P1 and P2 so one resource is shared to allotted to P2 and another resource is allotted to P1 this is called multiple instance resources here only single instance resource here R2 in the case of R2 it is multiple instance more than one is here here also more than one resources is for R4 but nobody is requested and all but no nothing is allotted and in the case of R3 one resource one is allotted to P3 and P2 is requesting for R3 this is an example of resource allocation graph clear next is resource allocation graph with deadlock resource allocation graph le engane deadlock illa resource allocation graph check here Whenever there is a now cycle in resource allocation graph, deadlock will not occur. Namla tannittulla resource allocation graph la or cycle form cheyidittilla engil we can show there is no deadlock. Deadlock undavan chance illa. But if there is a cycle in resource allocation graph, deadlock may or may not occur. Ini നമ്മളെ റിസോഴ്സ് അലോക്കേഷൻ ഗ്രാഫിൽ സൈക്കിൾ ഫോം ചെയ്തിട്ടുണ്ട് എങ്കിൽ ദർ ഈസ് എ പോസിബിലിറ്റി ഓഫ് എ ഡെഡ് ലോക്ക് ദാറ്റ് ഈസ് ഡെഡ് ലോക്ക് മേ ഓർ മേ നോട്ട് ഒക്കർ വി കനോട്ട് ഷുവർ ദാറ്റ് ഡെഡ് ലോക്ക് വിൽ ഒക്കർ
there is no sure. Next, we can check two type of resource allocation graph, and in that two type resource allocation graph, we can see that a cycle is formed, but in one example that there is a deadlock and in another example there is no deadlock. Okay, so let's move to the resource allocation graph with deadlock, that is with a cycle is formed and a deadlock is formed. See this example here, resource R2, this is multiple instance. Okay, this multiple instance R2, one is allotted to P1 and another one is allotted to P2, and P1 is requested for the resource R1. R1 resource is allotted to P2, again P2 is requested to R3, R3 resource is allotted to P3, and P3 is requested to R2, and nobody is requested for R4, and R4 is not allotted. Okay, we can see that a cycle is formed. Okay, there is a cycle is formed from R2 to P2, P2 to R3, R3 to P3, P3 to R2. എന്തുകൊണ്ടാണ് ഇവിടെ സൈക്കിൾ ഫോം ചെയ്തിട്ടുണ്ട്? ഞാൻ പറഞ്ഞു സൈക്കിൾ ഫോം ചെയ്തിട്ടുണ്ടെങ്കിൽ ദർ ഇസ് ഓൺലി പോസിബിലിറ്റി ഓഫ് ഡെഡ്ലോക്ക്. ഡെഡ്ലോക്ക് ചെയ്യാനുള്ള പോസിബിലിറ്റി ഉണ്ട്. ഇനി അത് എങ്ങനെയാണ് കൺഫേം ചെയ്യാൻ നമുക്ക് നോക്കാം. ഇവിടെ ആർ ടു എന്ന് പറയുന്ന രണ്ട് മൾട്ടിപ്പിൾ ഇൻസ്റ്റൻസ് ആണ്. ആർ ടു ഈസ് അലോട്ടഡ് ടു ടു ഡിഫറെന്റ് പ്രോസസ് പി വൺ ആൻഡ് പി ടു, ബട്ട് പി ത്രീ ഈസ് റിക്വസ്റ്റഡ് ഫോർ ആർ ടു. പി ത്രീ ആണെങ്കിൽ ആർ ടുവിനെ റിക്വസ്റ്റ് ചെയ്യുന്നുണ്ട്. പി ത്രീക്ക് ആർ ടു കിട്ടിയാൽ മാത്രമാണ്, സോറി, പി വണ്ണും പി ടും ആർ ടുവിനെ റിലീസ് ചെയ്താൽ മാത്രമാണ് പി ത്രീക്ക് അത് കിട്ടുള്ളൂ. ഇനി പി വണ്ണും പി ടും അത് റിലീസ് ചെയ്യാനുള്ള ചാൻസ് ഉണ്ടോ എന്ന് നമുക്ക് ചെക്ക് ചെയ്യാം. പി ഒരു കേസ് നോക്കുകയാണെങ്കിൽ പി ത്രീ ആർ ടുവിന് റിക്വസ്റ്റ് ചെയ്യാണ്, പക്ഷെ പി ടു റിലീസ് ചെയ്താൽ മാത്രമേ പി ത്രീക്ക് കിട്ടുള്ളൂ. ഇനി പി ടു എന്താ ചെയ്യുന്നത്? പി ടു ആർ ടുവിനെ ഹോൾഡ് ചെയ്തിട്ട് ആർ ത്രീക്ക് വേണ്ടിയിട്ട് റിക്വസ്റ്റ് ചെയ്യണം. അപ്പൊ പി ടു ആർ ത്രീക്ക് റിക്വസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ എന്ത് സംഭവിക്കും? ആർ ത്രീ പി ത്രീയുടെ കയ്യിലാണ്, പി ത്രീ ആർ ടുവിനെ. സോ എ സൈക്കിൾ ഈസ് ഫോം. ഇതൊരിക്കലും ഈ ഡെഡ് ലോക്ക് റിലീസ് ആവില്ല. കാരണം എന്താ? ആർ ടു പി ടുവിന്റെ കയ്യിലാണുള്ളത്, പക്ഷെ പി ടു ആർ ത്രീക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുന്നു. ആർ ത്രീ പി ത്രീയുടെ കയ്യിലാണ്, പി ത്രീ ആർ ടുവിന്റെ കയ്യിലാണ്. സോ എ സർക്കുലർ വെയിറ്റ് ഫോം ചെയ്തു. അപ്പോ ഈ ഒരു കേസിൽ ഒരിക്കലും നമുക്ക് ഡെഡ് ലോക്ക്, സോറി, ഈ കേസിൽ ഡെഡ് ലോക്ക്, ദർ ഇസ് എ ഡെഡ് ലോക്ക്. കാരണം ഒരു സർക്കുലർ വെയിറ്റ് ഫോം ചെയ്തിട്ടുണ്ട്, സൈക്കിൾ ഫോം ചെയ്തിട്ടുണ്ട്, ഇവിടെ ഡെഡ് ലോക്കും ഉണ്ട്. ഇനി നമുക്ക് സൈക്കിൾ ഫോം ചെയ്തിട്ടുള്ള റിസോഴ്സ് അലോക്കേഷൻ ഗ്രാഫിൽ ഡെഡ് ലോക്ക് ഇല്ലാത്തത് എങ്ങനെയാണെന്ന് ചെക്ക് ചെയ്യാം. ലെറ്റ്സ് മൂവ് ഓൺ ടു അനദർ എക്സാമ്പിൾ. ഹിയർ യു കെൻ ക്ലിയർലി സീ ദാറ്റ് എ സൈക്കിൾ ഈസ് ഫോംഡ്. ഓക്കെ, ബട്ട് വെദർ എ ഡെഡ് ലോക്ക് ഈസ് പോസിബിൾ ഓർ നോട്ട് നമുക്ക് നോക്കാം. ഇവിടെ പി വൺ എന്ന് പറയുന്ന ഈ പ്രോസസ് ആർ വണ്ണിനെയാണ് റിക്വസ്റ്റ് ചെയ്യുന്നത്. ഓക്കെ, ആർ വൺ എന്ന് പറയുന്ന മൾട്ടിപ്പിൾ ഇൻസ്റ്റൻസ് ആണ്. അപ്പോൾ ഒരെണ്ണം പി ടുവിന്റെ കയ്യിലുണ്ട്, ഒരെണ്ണം പി ത്രീയുടെ കയ്യിലുണ്ട്. ഓക്കെ, നമുക്ക് നോക്കാം. ഈ ആർ വൺ എന്ന് പറയുന്ന പി ടു ഹോൾഡ് ചെയ്യുന്നുണ്ട്, പക്ഷെ പി ടു വേറെ റിസോഴ്സിനൊന്നും റിക്വസ്റ്റ് ചെയ്യുന്നില്ല. സോ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും ഈ പി ടുവിന് വേറെ റിസോഴ്സ് ഒന്നും ആവശ്യമില്ലാത്തതുകൊണ്ട് പി ടു അതിന്റെ വർക്ക് എത്രയും പെട്ടെന്ന് കംപ്ലീറ്റ് ചെയ്തിട്ട് ഇറ്റ് വിൽ റിലീസ് ആർ വൺ. ആർ വണ്ണെ റിലീസ് ചെയ്യാനുള്ള ഒരു പോസിബിലിറ്റി ഉണ്ട്. സോ പി ടു ആർ വണ്ണെ റിലീസ് ചെയ്ത് കഴിഞ്ഞാൽ അത് പി വണ്ണിനെ എടുക്കാൻ പറ്റും. സോ പി വണ്ണിന് ആർ വൺ എന്തായാലും കിട്ടും. ഓക്കെ, അപ്പൊ ഈ ഒരു ഇത് ഇഷ്യൂ പ്രശ്നമില്ല. ഇനി ഇവിടെ ഇവിടെ ആർ വൺ പി വണ്ണിനെ ഒരെണ്ണം പി ടുവിനെ കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ ഈ ആർ വൺ പി ത്രീക്ക് ഹോൾഡ് ചെയ്ത് വെച്ചൊരു പ്രശ്നമൊന്നുമില്ല. പി ത്രീയിലെ കയ്യിൽ ഈ ആർ വൺ ഉണ്ട്, പക്ഷെ പി ത്രീ ഈ ആർ ടുവിനെ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുന്നുണ്ട്. ഓക്കെ, പി ത്രീ ഈ ആർ ടുവിനെ വെയിറ്റ് ചെയ്യുന്ന സമയത്ത് ഇതിൽ ഒരു ഇത് മൾട്ടിപ്പിൾ ഇൻസ്റ്റൻസ് ആണ്, ഇതിലൊരു റിസോഴ്സ് പി വണ്ണിന്റെ കയ്യിലുള്ളത്, ബട്ട് ഒരു റിസോഴ്സ് പി ഫോറിന്റെ കയ്യിലുള്ളത്. ഈ പി ഫോർ ഇവിടെ കാണണം,
വേറെ റിസോഴ്സസ് ഒന്നും ഹോൾഡ് ചെയ്യുന്നില്ല, റിക്വസ്റ്റും ചെയ്യുന്നില്ല, വെയിറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല. P4 എത്രയും പെട്ടെന്ന് കംപ്ലീറ്റ് ചെയ്യാവുന്നതാണ്. സോ P4 ഫിനിഷ് ചെയ്യുന്ന സമയത്ത് P4 ഈ R2 റിലീസ് ചെയ്യും. അപ്പോൾ എപ്പോഴാണോ P4 R2 റിലീസ് ചെയ്യുന്നത് ആ സമയത്ത് ഈ R2 P3 കിട്ടും. അപ്പോൾ നമ്മൾ നോക്കുമ്പോൾ P1 ഈ R1 കിട്ടും, P3 ഈ R2 കിട്ടും. സോ ഇങ്ങനെ നമ്മളൊരു സൈക്കിൾ ഫോം ചെയ്തിട്ടുണ്ട് എങ്കിലും അവിടെ ഡെഡ് ലോക്ക് ആയിട്ട് ഇരിക്കണം എന്നില്ല. ബിക്കോസ് ഈ രണ്ട് പ്രോസസ്സുകളും എത്രയും വേറൊരു പ്രോസസ്സിനെയും റിക്വസ്റ്റ് ചെയ്യാത്തതുകൊണ്ട്, റിസോഴ്സസ് റിക്വസ്റ്റ് ചെയ്യാത്തതുകൊണ്ട് ഈ പ്രോസസ്സ് ഈ റിസോഴ്സിനെ റിലീസ് ചെയ്യും, ഈ പ്രോസസ്സ് ഈ റിസോഴ്സിനെ റിലീസ് ചെയ്യും. അതുകൊണ്ട് ഈ രണ്ട് പ്രോസസ്സുകൾക്കും ഈ രണ്ട് റിസോഴ്സസും കിട്ടും. സോ ദർ ഈസ് നോ ഡെഡ് ലോക്ക്. ഇതാണ് റിസോഴ്സ് അലോക്കേഷൻ ഗ്രാഫ് വിത്ത് സൈക്കിൾ ബട്ട് നോ ഡെഡ് ലോക്ക്. ഓക്കെ, അപ്പൊ ഇവിടെ നമ്മൾ കണ്ടു ഇതിങ്ങനെ പോസിബിൾ. നമ്മൾ സാധാരണ പറയാറ് റിസോഴ്സ് അലോക്കേഷൻ ഗ്രാഫിൽ സൈക്കിൾ ഫോം ചെയ്ത് ഡെഡ് ലോക്ക് എന്നാണ്. പക്ഷെ ഇതെന്താ സംഭവിച്ചതെന്ന് വെച്ചാൽ ദർ ഇസ് എ ടു കേസ്. വൺ ഈസ് സിംഗിൾ ഇൻസ്റ്റൻസ് റിസോഴ്സസ് ആൻഡ് മൾട്ടിപ്പിൾ ഇൻസ്റ്റൻസ് റിസോഴ്സസ്. ഇഫ് എ സിംഗിൾ ഇൻസ്റ്റൻസ് റിസോഴ്സസ് ആണെങ്കിൽ ദാറ്റ് മീൻസ് ഇഫ് ഇറ്റ് ഈസ് എ സിംഗിൾ ടൈപ്പ് റിസോഴ്സ്, സിംഗിൾ ഇൻസ്റ്റൻസ് റിസോഴ്സസ്, ഇഫ് ഗ്രാഫ് കണ്ടെയ്ൻസ് നോ സൈക്കിൾ, ദാറ്റ് മീൻസ് ദർ ഇസ് നോ ഡെഡ് ലോക്ക്. സപ്പോസ് if a graph contains a cycle, if it is only one instance resource type, there is chance of deadlock. One instance resources aanengile there is a chance deadlock aavanulla chance undu. If several instance resources, there is may or may not occur. Deadlock may or may not occur. ഡെഡ് ലോക്ക് ആവണമെന്ന് നിർബന്ധമില്ല. അതാണ് ഞാൻ ഇവിടെ എഴുതിയിരിക്കുന്നത്. ഇഫ് എ ഗ്രാഫ് കണ്ടെയ്ൻസ് നോ സൈക്കിൾ, ദർ ഇസ് നോ ഡെഡ് ലോക്ക്. നമുക്ക് സൈക്കിൾ ഫോം ചെയ്തിട്ടില്ല എങ്കിൽ മാത്രമേ ഷുവർ ആയിട്ട് പറയാൻ പറ്റുള്ളൂ ഡെഡ് ലോക്ക് ഇല്ല. ഡെഡ് ലോക്കിന്റെ പോസിബിലിറ്റി ഒരിക്കലും കൺഫേം ചെയ്യാൻ പറ്റില്ല. ഇഫ് എ ഗ്രാഫ് കണ്ടെയ്ൻസ് നോ സൈക്കിൾ, നോ ഡെഡ് ലോക്ക്. ആൻഡ് ഇഫ് എ ഗ്രാഫ് കണ്ടെയ്ൻസ് എ സൈക്കിൾ, ഇഫ് ഇറ്റ് ഈസ് ഓൺലി വൺ ഇൻസ്റ്റൻസ്, ദർ ഇസ് എ പോസിബിലിറ്റി ഓഫ്, ദർ ഇസ് എ ചാൻസ് ഓഫ് ഡെഡ് ലോക്ക്. ഓക്കെ, നമുക്ക് സിംഗിൾ ഇൻസ്റ്റൻസ് റിസോഴ്സസ് ആണെങ്കിൽ ചാൻസ് ഉണ്ട് എന്ന് പറയാനേ സാധിക്കുള്ളൂ. ഷുവർട്ടി പറയാൻ പറ്റുന്നത് സൈക്കിൾ ഇല്ലെങ്കിൽ ഡെഡ് ലോക്ക് ഇല്ല എന്നുള്ള കാര്യത്തെ പറ്റിയിട്ട് മാത്രമാണ്. സൈക്കിൾ ഫോം ചെയ്തിട്ടുണ്ടെങ്കിൽ ഒരു ഡെഡ് ലോക്കിനുള്ള ഒരു സാധ്യതയുണ്ട്. ഇനി മൾട്ടിപ്പിൾ ഇൻസ്റ്റൻസ് ആണെങ്കിൽ അത് ഡെഡ് ലോക്ക് ആവണമെന്ന് നിർബന്ധമില്ല. മേ ഓർ മേ നോട്ട് ബി ഡെഡ് ലോക്ക്. സൈക്കിൾ ഫോം ചെയ്തത് ഡെഡ് ലോക്ക് ആയി തീരണമെന്ന് നിർബന്ധമൊന്നുമില്ല. മേ ഓർ മേ നോട്ട് ബി ഡെഡ് ലോക്ക്.